കോളേജുകളിൽ അധ്യാപകരാകാനുള്ള മിനിമം യോഗ്യതയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു ഉത്തരവിറക്കി. നെറ്റുള്ളവർക്ക് മാത്രമല്ല, സെറ്റ് സ്ലെറ്റ് യോഗ്യതയുള്ളവർക്കും ഇനി മുതൽ കോളേജുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസറാകാമെന്നതായിരുന്നു ഉത്തരവ്. 2018 UGC നിയമ ഭേദഗതി അനുസരിച്ചാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുതിയ ഉത്തരവ്. ഉത്തരവ് പുറത്തിറങ്ങിയത് മുതൽ ഇത് സംബന്ധിച്ച് വാർത്തകളുടെ അടിയിലൊക്കെ നെറ്റ് നേടിയവരൊക്കെ വൻ പ്രതിഷേധത്തിലാണ്. നമ്മൾ പിന്നെ എന്തിനിതൊക്കെ പഠിച്ചു, നെറ്റ് നേടിയത് വെറുതെ ആയല്ലോ, അങ്ങനെ പോകുന്നു ചില കമൻറ്റുകൾ. സെറ്റ് നേടിയവരാകട്ടെ വലിയ ആഹ്ലാദത്തിലുമായി രക്ഷപ്പെട്ടു, ഇനി നെറ്റ് വേണ്ടല്ലോ എന്നതാണ് അവരുടെ ആശ്വാസം. ആശ്വസിക്കാൻ വരട്ടെ. കേരളത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപക നിയമനത്തിനുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് യോഗ്യത നേടിയവർക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവിലുള്ള ഈ ഉത്തരവ് ബാധകമല്ല. കേരളത്തിലെ ഹയർ സെക്കൻഡറി അധ്യാപക നിയമനത്തിനുള്ള യോഗ്യതയാണ് സെറ്റ്, അത് UGC അംഗീകൃതമല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സെറ്റ് നേടിയാലും അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം കിട്ടണമെങ്കിൽ നെറ്റ് വേണം. സെറ്റ് സ്ലെറ്റ് നെറ്റ് യോഗ്യതയുള്ളവർക്ക് എന്നാണ് പുതിയ ഉത്തരവ്. സെറ്റിൻ്റെ കാര്യം സെറ്റായി, ഇനി സ്ലെറ്റിൻ്റെ കാര്യം. സ്ലെറ്റ് പരീക്ഷ ഇപ്പോൾ നടത്തുന്നില്ല. ചുരുക്കത്തിൽ കേരളത്തിലെ സെറ്റ് പരീക്ഷ ജയിച്ചവർക്ക് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാകാൻ നെറ്റ് തന്നെ വേണം. അപ്പോൾ സെറ്റ്.